கோலம்பஸ் கோலம்பஸ் ஹிட்டாச்சு லீவு, கொண்டாட கண்டுபிடிச்சு கொண்டா ஒரு தீவு. கோலம்பஸ் கோலம்பஸ் ஹிட்டாச்சு லீவு, கொண்டாட கண்டுபிடிச்சு கொண்டா ஒரு தீவு. பீமா ஜுவல்ஸ் பிரசன்ட்ஸ் ஏ ஆர் ரஹ்மான் ஷோ, நாளையும் மற்ற நாளும் ராத்திரி 7 மணி முதல் ஃப்ளவர்ஸில். மக்களே, ഉറക്കം വരുന്നുണ്ടോ? ഏഹ്, ഉറക്കം വരുന്നുണ്ട് ഏട്ടാ മോനെ. ഞാനേ ഒരു ചായ ഇട്ടിട്ട് മോളെ കൊണ്ടേ കിടത്തി ഉറക്കാം കേട്ടോ. ഏഹ്, കേട്ടോ അടിമുത്തെ, നമുക്ക് ചായ ഇടാം. ഓ അമ്മേ, ഓ വരുന്നടി കൊച്ചേ. അമ്മേന്തി? അമ്മ സ്കൂളിൽ പോയി. സ്കൂളാ? ആ, ഇന്ന് കേശുവിന്റെ ശിവയുടെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് നടക്കല്ലേ. കൊച്ചെന്താ വിഷമിച്ചിരിക്കുന്നെ? ഒന്നുമില്ല. എന്തടി മോളെ കാര്യം പറ? അമ്മ കാര്യങ്ങളൊക്കെ വല്ലതും അറിയണുണ്ട. എന്ത് കാര്യം? അത് പറയുമ്പോ തന്നെ എന്തോലെ. എന്താ? അച്ഛൻ കച്ചവടം തുടങ്ങി. എന്ത് കച്ചവടം? മീൻ കച്ചവടം. എന്തോന്ന് ആഹാന്ന്? എന്റെ അമ്മൂമ്മ ഞാൻ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് പറഞ്ഞ വഴിക്കേ അച്ഛൻ സൈക്കിളിൽ പെട്ടിയൊക്കെ വെച്ച് മീൻ വിറ്റുകൊണ്ട് നടക്കണം. കണ്ടപ്പോഴേ എന്റെ തൊലി ഉരിഞ്ഞു പോയത്. അതിന് നിന്റെ തൊലി ഉരിയുന്ന എന്തിനാടി? എനിക്ക് സന്തോഷമുള്ളൂ, എന്നാലും എന്റെ കൊച്ചു മേലെ എനിക്ക് ഒരു ജോലി ചെയ്യാൻ തീരുമാനിച്ചല്ലോ. ഈ മീൻ കച്ചവടം എന്ന് പറയുന്നേ നല്ല കാശ് കിട്ടുന്ന ബിസിനസ്സാ. ആ മുടിയെ പിടിച്ച് വലിക്കാതെ മോളൂ. കാശ് കിട്ടണ ബിസിനസ് അല്ല, വേറെ എന്തൊക്കെ ജോലി ഉണ്ട്? അച്ഛൻ ഇത് തന്നെ തിരഞ്ഞെടുക്കാതിരുന്ന ഇതെടുത്തെന്ന് ഓർത്താ എന്താ കുറ്റം? കുറ്റമൊന്നുമില്ല, കാണുമ്പോ എനിക്കാണ് വിഷമമായത്, വേറെ ഒന്നുമില്ല. ഓ, അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇതറിയുമ്പോ നിന്റെ അമ്മയ്ക്കും സന്തോഷമാകും. അമ്മ ദേഷ്യപ്പെടും, നോക്കിക്കോ. ഇല്ല, ദേഷ്യപ്പെടത്തൊന്നുമില്ല. പിന്നെ അച്ഛൻ മീൻ കച്ചവടം നടത്തുമ്പോ അമ്മ ദേഷ്യപ്പെടാൻ പിന്നെ സന്തോഷിക്കുമല്ല. ചന്ദ്രനങ്ങളുടെ ഓട്ടോ ഇന്നലെ ഒരു സ്ഥലത്ത് പോയി തട്ടി, വർക്ക്ഷോപ്പിൽ പോയിട്ടിപ്പോ എന്റെ ഓട്ടോ ഓടാൻ കൊടുത്തു. ചേട്ടൻ കാര്യങ്ങളൊക്കെ വല്ലതും പറഞ്ഞു? അതന്നെ നോക്കി. എന്ത് സംഭവം? എന്ത്? വേറെ ഒന്നുമല്ല, അച്ഛൻ മീൻ കച്ചവടം തുടങ്ങി. ആ മീൻ കച്ചവടം തുടങ്ങി? ആ തുടങ്ങി. ഞാൻ അറിഞ്ഞല്ലോ, ഞാൻ പറഞ്ഞോടിക്കണ്ടല്ലോ അച്ഛന്. ചേട്ടൻ ഒരു ഉളുപ്പം തോന്നിയില്ല. എന്തോന്നാടി എനിക്കെന്തിന് ഉളുപ്പ് തോന്നണത്? എടി നോക്കി, ഇനി അച്ഛന് വെച്ചടി വെച്ചിട്ട് കയറ്റുമായിരിക്കും. ഒരു മനുഷ്യൻ അധ്വാൻ ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതം പുരോഗമിക്കാൻ പോണെന്നാണ് അർത്ഥം. സമ്മതിച്ച് ആയിക്കോട്ടെ, പക്ഷെ അച്ഛന് ഈ മീൻ കച്ചവടം തന്നെ തിരഞ്ഞെടുക്കണായിരുന്നു. ഇനിയിപ്പോ വീട്ടിലോട്ട് കയറി വരുമ്പോ നാറിയിട്ട് നമുക്ക് അടുക്കാൻ പോലും പറ്റില്ല. എന്നാ നീ എടുക്കണ്ടി. എടി എല്ലാം തൊഴിലിനെ മഹത്വമുണ്ട്. അത് ശരിയാ, മോൻ പറഞ്ഞു കറക്റ്റാ. എടി ഈ കോടീശ്വരന്മാരെ, അവര് ഫസ്റ്റ് ഇതുപോലത്തെ ചെറിയ ചെറിയ പണിയൊക്കെ എടുത്തിട്ടാണ് ഈ ലെവലെത്തിയത്. അച്ഛന് ഈ ഇപ്പൊ ഈ മീൻ കച്ചവടം നാളെ നടത്തി വലിയൊരു കോടീശ്വരമല്ല ആര് പറഞ്ഞു? സമ്മതിച്ച് എല്ലാം സമ്മതിച്ച്, പക്ഷെ വേറെ എന്തോരം ജോലി ഉണ്ടായിരുന്നു കേട്ടാ. അച്ഛന് ഇപ്പൊ ഈ മീൻ കച്ചവടം തെരഞ്ഞെടുക്കേണ്ട ആവശ്യം എന്തോന്നായിരുന്നു? എന്തായിരുന്നു ആവശ്യം? എടി പിള്ളേരെ, നിങ്ങൾ ഇങ്ങനെ തർക്കിച്ചോണ്ട് നിൽക്കണ്ട. ക്ഷീണിച്ചു വന്നതല്ലേ, പോയി ഡ്രസ്സ് മാറി കുളിച്ചിട്ട് വാ, വല്ല കഴിക്കാം. എന്തെങ്കിലും കഴിച്ചോളാം, പക്ഷെ എനിക്ക് സൈക്കിളിൽ ഇതൊക്കെ കാണുമ്പോ. ഓ പിന്നെ സഹിച്ചില്ല, അച്ഛൻ അധ്വാനിക്കുന്നത് കണ്ടിട്ട് അവക്ക് സഹിക്കുന്നില്ല. വേറെ രീതിയിൽ അധ്വാനിക്കാലോ അച്ഛന്, ഈ മീൻ കച്ചവടം തന്നെ ചെയ്യണായിരുന്നു. ജോലി ചെയ്യുന്നതിന് വന്നോ തർക്കിച്ചോണ്ടിരിക്കുന്നു. മോടെ അച്ഛൻ ജോലി ചെയ്യുന്നത് അവക്ക് ഇഷ്ടമില്ല, ചേച്ചിക്ക് ഇഷ്ടായില്ല എന്ന്. അല്ലേ, ചേച്ചിക്കിട്ട് നല്ല അടി കൊടുക്കണല്ലേ. കുടിക്കട്ടെ മോനെ. അച്ഛൻ മീൻ കച്ചവടം നടത്തണം, നിനക്ക് കുഴപ്പമുണ്ടോ? ഇല്ല, അവൾക്ക് പറഞ്ഞ അവിടെ മനസ്സിലാണ്. എളുപ്പം വേണേ, കുളിച്ചിട്ട് വാ, എളുപ്പം കുളിച്ചിട്ട് വാ. എന്റെ കൂട്ടുകാർ ചോദിക്കുമ്പോ ഞാനെന്താ ഉത്തരം പറയണ്ടേ? അച്ഛൻ മീൻ കച്ചവടം നടത്തുവാന്ന് പറയണം. ആ കൂട്ടുകാരോട് പറയണം എന്റെ അച്ഛന് ജോലി ഇല്ലാത്തതുകൊണ്ട് ആ ജോലി ചെയ്യുന്നതെന്ന് പറയണം. അതിനെന്താ ആക്ഷേപം ഇരിക്കുന്നത്? അച്ഛന് ഈ ഇലക്ട്രോണിക്സ് പണിയൊക്കെ അറിയാലോ, അച്ഛൻ അത് ചെയ്യാൻ പാടില്ല. ഈ മീൻ കച്ചവടം തന്നെ ചെയ്യണോ? അത് ചെയ്തിട്ട് ഇത്ര നാളും ചെയ്തിട്ട് എന്തോ ഗുണം ഉണ്ടായി. നിന്റെ അമ്മ കഷ്ടപ്പെടുന്നോണ്ടല്ലേ ഇപ്പോഴും കുടുംബം കഴിയുന്നത്. ഇടി അച്ഛന് കുറച്ച് കാശ് ഉണ്ടാക്കിണ്ട് വരട്ടെ മോളെ. മീനി മീനി അച്ഛലി പച്ചലി ഇറങ്ങിക്കോട്ടെ, ഇത് സഹായിക്കി വേണം. ഇത്ര രൂപയെ മറ്റൊരു തരണം. 9 രൂപ. 9 അല്ല, മലയാളം അറിയാം എനിക്ക്. എടുക്കട്ടാ, വേണ്ട താങ്ങൂ. ഞാനും ആയതുണ്ട് ഒന്നുകൂടെ തന്നെ.
ചാഞ്ഞു കൊണ്ട് പൊരിച്ചടി താനാ കാവോ കാവോ ഒറ്റ പോലെ കളിപോട്ടാ. ഇവിടെന്നാണോ ചായ പോട്ടെ, ഭയങ്കര താമസമല്ലേ. ആ നല്ല കളി ചൂടുണ്ട്, കുഴപ്പമൊന്നുമില്ല. കച്ചവടക്കാൻ പോണുണ്ട്. ഈ വിഷം അടിച്ച മീൻ വന്നതിന് ശേഷമേ മീനൊന്നും വലിയ മാർക്കറ്റ്, പക്ഷെ നമ്മളെ മീൻ അതുപോലെ അല്ല. ഇത് പിടിച്ചാണ് ഇതണ്ട ബെസ്റ്റ് മീനാണ്. ബ്ലഡ് വീഴുന്നോണ്ടിരിക്കുന്നു. ഒന്നുമില്ല ബാ നടക്ക് മക്കളെ, അടാ രണ്ട് പടയാണ്, രണ്ട് പടയാണ്. പതുക്കെ തെന്നി വീഴും അവിടെ. എന്തോന്ന് കാണിക്കണത്, അയ്യേ ഈ ചെക്കന്റെ കാര്യം വേഗെടുത്ത് വലിച്ചേരണ്ട്. ഇതെന്താ വേണ്ടേ നാളെ ഇതൊന്നും പേടിപ്പിക്കലടാ. എന്തോന്നാണ് മാറിയിട്ടില്ല. എന്നാലും അച്ഛൻ എന്നെ വിളിച്ചപ്പോ അമ്മ ഇവിടെ ആയിരുന്നു മോശമായിട്ടാ. മോശമാണോ ചെറ്റാണോ എന്നൊക്കെ ഞാൻ നോക്കിക്കോളാം കേട്ടോ. നീ നിന്റെ കാര്യം നോക്ക്. അമ്മ അച്ഛൻ നല്ല വിഷമായി കാണും. ഓ അച്ഛന്റെ വിഷമം മാത്രമേ നിങ്ങക്ക് പ്രശ്നമുള്ളൂ, എന്റെ വിഷമം നിങ്ങക്ക് പ്രശ്നമല്ലല്ലോ. അമ്മ അമ്മ വിഷമിക്കണ്ട, അച്ഛൻ ഈ മീൻ കച്ചവടത്തോടെ വലിയൊരു പണക്കാരനാവും. എന്നിട്ട് അമ്മയ്ക്ക് എല്ലാം ഇല്ല പൈസ നിന്നിരിക്കും. ബാബ ഭയങ്കര അരച്ചിലായിരുന്നു, ഞാൻ ഒരു വിധത്തില് പാട്ടൊക്കെ പാടിയിട്ട് ഉറക്കിയതാ, പിന്നെ എണീച്ചു. എന്നിട്ട് ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ ബാബയ്ക്ക്. ഞാനേ വരണമെനിക്ക് അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ പുതിയ കച്ചവടം ഒക്കെ തുടങ്ങി, മറ്റേ മീൻ കച്ചവടം. ഞങ്ങള് ചായ കുടിക്കാൻ വിളിച്ചത്, അമ്മ വിട്ടില്ല. അമ്മ വിട്ടില്ല, പോടാ പോയി ഡ്രസ് മാറി കുളിച്ചിട്ട് വല്ലതൊക്കെ കഴിക്കാൻ നോക്ക്. ചെറിയ ചൂടുണ്ടല്ലോ കൊച്ചിന്, ചൂടുണ്ടല്ലോ ചെറുതായിട്ട്. പനിയുണ്ടോ? ശരിയാണോ ചൂടുണ്ടല്ലോ, ഹോസ്പിറ്റലിലോണ്ട് പോണോ? നീ അമ്മൂമ്മേനെ ഇങ്ങനെ വിളിച്ച്, അമ്മൂമ്മേനെ വിളിക്കേ. അമ്മൂമ്മ ഉറങ്ങണല്ലേ, വിളിച്ചാൽ എന്താ പണിക്കൂല. അമ്മൂമ്മ അമ്മേ കുഞ്ഞാങ്ങ ചെലപ്പോ ടെൻഷൻ കാരണം പനി വന്നായിരിക്കും. ബാബയ്ക്ക് ടെൻഷനാ? ആ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക്
കൊച്ചിന്റെ ടെൻഷനൊക്കെ ഞാൻ മാറ്റി കൊടുത്തോളാം. ഞാൻ പോയിക്കോളാം. ഓ അമ്മ എന്താടി മോളെ, കുഞ്ഞിന് എന്ത് പറ്റി? ചൂടുണ്ടോ? ഏയ് ഇത് സാരമില്ല, ഈ ചൂടൊന്നും കുഴപ്പമില്ല. അത് നിന്നെ കാണാഞ്ഞിട്ട് ചൂടായതടി മോളെ. കുറച്ച് പാല് കൊടുക്ക്, പാല് കൊടുത്തൊന്ന് കിടത്തി ഉറക്ക്, അപ്പോഴാ ചൂടൊക്കെ ഒക്കെ മാറിക്കോളും. ഹോസ്പിറ്റലൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. ഈ നിസാര കാര്യത്തിനൊക്കെ ഹോസ്പിറ്റലിൽ പോയി എപ്പോഴും അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാനേ നേരമുള്ളൂ. മോളൊരു കാര്യം ചെയ്യും, കിടത്തി ഉറക്കിയിട്ട് എണീറ്റ് കഴിയുമ്പഴേ ഇത്തിരി പനിക്കൂർക്കയിലിട്ട് വെള്ളം ചൂടാക്കി കുളിപ്പിക്കേ. അപ്പൊ മാറോ? ആ അപ്പൊ മാറിക്കോളും, എല്ലാം മാറിക്കോളും. ചെല്ലേ, പാല് കൊടുത്ത് ഉറക്കതിനെ. ആ അത് ഞാൻ പിച്ചിക്കോളാം. അമ്മ ഒരു കിടിലും തന്നെ കേട്ടാ. അമ്മക്ക് അറിയാം. എടാ ഞാൻ വന്നിട്ട് കൊറേ കാലം ആയില്ലേ, നിങ്ങളെന്തേ ഡ്രസ്സൊന്നും മാറാൻ നിൽക്കുന്നേ? ചെല്ലു ചെല്ലു, വിളിച്ചിട്ട് വാ, എന്നിട്ട് തരാം. ആ പിള്ളേര് സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. ആ നീലു സ്കൂളിൽ പോയിരുന്നു, ഇന്ന് പേരൻസ് മീറ്റിംഗ് അല്ലായിരുന്നു? ഒന്ന് ഉറക്ക പറ, കേൾക്കുന്നില്ല. മഴയാ ഇവിടെ, ഭയങ്കര മഴയാ. ആ ആ അത് ചെറിയൊരു ചൂട്, സാരമില്ലാന്നേ. ഞാൻ പിള്ളേര് സ്കൂളിൽ വിട്ട് വന്നിട്ട് ഒന്നും കൊടുത്തില്ല. ഓമ്പല ഇത് മുട്ട പൊരിച്ചു. എന്താ ഏ കേശു വിശക്കുന്നതും പറഞ്ഞു, ഞാൻ പിന്നെ വിളിക്കാം കേട്ടാ. ആ ആ ശരി ശരി. ആ മക്കളെ കൊണ്ടും സ്വസ്ഥതയില്ല, ഭർത്താവിനെ കൊണ്ടും സ്വസ്ഥതയില്ല, എല്ലാം കണക്കാം. എന്താടി മോളെ എന്താ കാര്യം? ഓ പാരന്റ്സ് മീറ്റിംഗിന് പോയിട്ടുണ്ടായിരുന്നു. അമ്മ അറിഞ്ഞല്ലേ അത്? ആ അവിടെ ചെന്നപ്പോ പറയാ, രണ്ടെണ്ണം ഇപ്പൊ പഠിക്കണില്ല, പഠിക്കാൻ പുറകോട്ടാന്ന്. അയ്യോ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരല്ലായിരുന്നു അവര്? നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരായിരുന്നു, സ്കൂളിൽ ഫസ്റ്റ് ആയിരുന്നു. ഇപ്പൊ മാർക്ക് കുറവാ രണ്ടെണ്ണത്തിന്. നിങ്ങൾ അച്ഛനും അമ്മയും കൂടെ കുറെ കൂടെ ശ്രദ്ധിക്കണം, അന്നേരം പിള്ളേര് പഠിക്കൂ. എന്തോന്ന്? നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അച്ഛനും അമ്മയും. എപ്പോഴും ഇങ്ങനെ നിങ്ങൾ ജോലി ജോലി എന്ന് പറഞ്ഞ് നടക്കാൻ പോരാ, പിള്ളേരെ പഠിപ്പിക്കാനും കൂടെ ശ്രദ്ധിക്കണമെന്നാ പറഞ്ഞേ. അമ്മ അച്ഛനും ശ്രദ്ധിച്ചിട്ടാണോ ഞാനും ശ്രീകുട്ടനൊക്കെ പഠിച്ചത്? ആണോ? ഞങ്ങളെ പുറകെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞങ്ങൾ പഠിച്ച് ജോലിയൊക്കെ മേടിച്ചല്ലോ. അവന്മാർക്ക് എന്താ ശ്രദ്ധിച്ചാല്? അവർക്ക് തോന്നണം അവർക്ക് പഠിക്കണം, അല്ലാണ്ട് അച്ഛനും അമ്മയും പറഞ്ഞു പുറകെ നന്നിട്ടല്ല മക്കളൊന്നും പഠിക്കണേ. എടി മോളെ പണ്ടത്തെ കാലമൊന്നുമല്ല, അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് പിള്ളേരെ പഠിപ്പിച്ചാലേ അവർ പഠിക്കൂ. അമ്മ ഇപ്പോഴത്തെ പാരന്റ്സ് മക്കളുടെ പുറകെ നടന്ന് പഠിക്കുകയും പഠിക്കുകയെന്നും പറഞ്ഞ് നടക്കണില്ലേ? അതുകൂടാണ്ട് അവരിരുത്തിയല്ലേ അവരെ പഠിപ്പിച്ചു കൊടുക്കുന്ന മൊത്തോ? പണ്ട് അങ്ങനെയായിരുന്നോ? അല്ലല്ലോ, ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് ഞങ്ങൾക്ക് പഠിച്ചാൽ മാത്രമേ ഞങ്ങൾ ജോലി കിട്ടുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ ബോധമില്ല. അവരുടെ വിചാരം എന്താണെന്നറിയാമോ, അച്ഛനമ്മക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കണമെന്ന് അവരുടെ വിചാരം. അതുകൊണ്ട് തന്നെയാണ് മക്കളെ പുറകെ പാരൻസ് നടക്കേണ്ടി വരണേ. അവർക്ക് തോന്നട്ടെ അവർക്ക് പഠിച്ചാൽ മാത്രമേ അവർക്ക് ജോലി ഉണ്ടാവുള്ളൂ, നല്ല ഭാവി ഉണ്ടാവുള്ളൂ. നീ എന്ത് പറഞ്ഞാലും ശരി, അച്ഛനും അമ്മയും കുറെ കൂടെ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് ഞാൻ പറയൂ. ഇതേ എന്നോട് പറയണ്ട, മരുമോനും ഇങ്ങോട്ട് വരുമല്ലോ. അപ്പൊ മരുമോനടുത്ത് അങ്ങ് നേരിട്ട് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞല്ലപ്പോ എന്റെ അടുത്ത് ചാടിക്കേറി വരും. അപ്പൊ എന്റെ അടുക്ക ചാടിക്കേറി വരില്ലേ അവന്? അതിപ്പോ ചാടിക്കേറി വരാൻ എന്താ, ചാടിക്കേറിയല്ല എല്ലാരോടും പറയണത്. സമാധാനത്തിന് ഒരാളോടും പറയാൻ അറിയില്ലല്ലോ. നീ പാല് കൊണ്ടേ കൊടുക്ക പിള്ളേർക്ക്. ചെല്ലടിയോ വന്നിട്ട് എത്ര നേരം പ്ലേറ്റിന്റെ ഫ്രണ്ടിൽ നിന്ന് സമയമില്ലേ ചേട്ടാ? ഫുഡിന്റെ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും ചെയ്യൂല, രണ്ടു നാളോട്ട് കഴിക്കും. ഓ ഞങ്ങക്ക് അങ്ങനെ മഴയും വെയിലൊന്നുമില്ലല്ലോ, അധ്വാനിക്കലല്ലേ. പിടിക്ക് കൈയുണ്ട്, ഈ പാല് കുടിച്ചിട്ട് രണ്ടെണ്ണം അകത്ത് വരുന്ന പഠിക്കേ. ഇനി മാർക്ക് കുറഞ്ഞതിന്റെ പേര് എന്നെ സ്കൂളിലേക്ക് വരുത്തിയ, എന്റെ ഈ മുഖം അല്ല കാണാൻ പറ്റുക, വേറൊരു മുഖം എനിക്കുണ്ട്, അത് കാണേണ്ടി വരും. ഇല്ല മാമ അത് കാണിക്കേണ്ടി വരില്ല. അച്ഛന് ഒരുപാട് ടെൻഷൻ തരുന്നുണ്ട്, ഇനി മക്കളോട് ടെൻഷൻ എടുപ്പിച്ച് കൊല്ലല്ലേ. ആ പോയിരുന്ന് പഠിക്കാൻ. എനിക്കെന്താ ചെവി കേട്ടൂടെ, ഓ ചെല്ലു പഠിക്ക് പോയിരുന്നു. ഭയങ്കര മഴ തന്നെ രാവിലെ തുടങ്ങി. ചേച്ചി സോറി. ചേച്ചി എന്തിനു വന്നേരോട്ട് എന്നോട് സോറി പറഞ്ഞ എന്റെ തെറ്റ് ചെയ്താ? ഇല്ല അതല്ല ചേച്ചി, എന്റെ ക്ഷമിക്കണേ ചേച്ചി, എനിക്ക് വേണ്ടിട്ടാണ് അണ്ണൻ ചേച്ചിയുടെ നിന്ന് പൈസ എടുത്തു തന്നത്. അപ്പോഴ ആ ഒരു സമയത്ത് അണ്ണൻ എന്നെ സഹായിച്ചതുകൊണ്ട് ഞാൻ ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടതായി ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. വലിയ ഉപകാരമായി പോയി ചേച്ചി അണ്ണൻ ചെയ്തു തന്നത്. ഓ അപ്പൊ സമയമാണ് ഇവിടുത്തെ പ്രശ്നം. എന്റെയും പ്രശ്നം സമയം തന്നെയാ. ഞാന് സമയത്ത് വാടക കൊടുക്കാൻ വച്ചിരുന്ന പൈസയാണ് എന്റെ കയ്യിൽ നിന്ന് ബാലു എടുത്ത് ചന്ദ്രന് തന്നത്. അല്ലാതെ ബാലു കാശെടുത്തതല്ല എന്റെ പ്രശ്നം. ഇപ്പൊ ചന്ദ്രൻ ആ സമയത്ത് അത്യാവശ്യം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ ചന്ദ്രനെ സഹായിച്ചേനെ. സഹായിച്ചിട്ടുണ്ടല്ലോ നേരത്തെ ഒരുപാട് തവണ ഇല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടുപേരും എന്നോട് ആ കാര്യം പറഞ്ഞില്ല, അതാണ് ഇപ്പൊ പ്രശ്നമായത്. അല്ലേച്ചി, അപ്പോഴത് പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഞാൻ അടുത്ത് പറയാം, അണ്ണൻ ഇരുന്ന പൈസ എടുത്ത് തരികയാണ് ചെയ്തത്. അണ്ണൻ സഹായിച്ചത് കൊണ്ട് വലിയൊരു ഉപകാരമായി പോയി. ചേച്ചി എൻ്റെ അടുത്ത് ദേഷ്യപ്പെടരുത്, എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണ് ചേച്ചി. ഇതാ ആ പൈസ ഉണ്ട്, ഇതാ ഒരു ദേഷ്യം ചേച്ചി. അത് 10,000 ഉണ്ട്, 10,000 ഉണ്ട്. 10,000? ഓ ഞാൻ അണ്ണൻ്റെ വാങ്ങിച്ച 10,000. ഓ ചന്ദ്രൻ വാങ്ങിച്ച 10,000. ഓ ശരി എന്നാ പോയിക്കോ. ഓ
ബാലുവിനെ കാണുമ്പോ പറഞ്ഞേക്കണം, ചന്ദ്രൻ വാങ്ങിച്ച 10,000 ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞേക്കണം. എങ്ങനെയാ? ചന്ദ്രൻ വാങ്ങിച്ച 10,000 നീലു ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന് ബാലുവിനോടൊന്ന് പറഞ്ഞേക്കണം, അത്രേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ച 10,000. ഉള്ള കൈ മൊത്തം ആര് തേക്ക കൊച്ചിനെ ഇങ്ങനെ എടുക്കലെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചരിച്ചു വേണം എടുക്കാൻ. കിടത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചരിച്ചെടുക്കാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എടുക്കാൻ പാടില്ല, നീര് വീഴുന്ന നെഞ്ചില്. പൊട്ടു തൊട്ടാ ചുന്നരി, പൊട്ടു തൊട്ടാ ചേച്ചി പൗഡർ ഇടിപ്പിച്ചു. ചേച്ചി പൗഡർ ഇട്ട് തന്നാ ചുന്നരിക്ക്. ചേച്ചിയുടെ കല്യാണത്തിന്റെ ഇതുണ്ടോ? അതിന് പോയതാ? കല്യാണത്തിന്റെ ഒരു കല്യാണം ഉണ്ട്, അതിന് പോയതാന്ന്. മക്കളെ എല്ലാരും പോയി കൈ കഴിച്ചു. എന്താച്ചാ? പോയിട്ട് വാ. ശരി, എന്താടാ? മാമി പോയി കൈ കഴിച്ചു. എന്താ കാര്യം? എന്താ പറയാ, വാ. ആ കൈ കഴിച്ചു വരാം. നിനക്കെന്ത് ഒരു മുഖം തെളിച്ചില്ലാത്തത്? പൈസ എടുത്തല്ലേ ദേഷ്യമാണോ? ഒന്നുമില്ല, നിങ്ങൾ കുളിച്ചിട്ടു അച്ഛല്ലേ. മീനിന്റെ നാറ്റം ഉണ്ടാവും. മീനിന്റെ നാറ്റം ഉണ്ടാവും? മീൻ മീൻ വിൽക്കണവന് മീൻ്റെ മീനിന്റെ നാറ്റം അല്ലാതെ മുല്ലപ്പൂവിന്റെ മണമായിരിക്കും. നീ പോയി കൈ കഴിച്ചു. ബിരിയാണിയാടാ? മണം കേട്ട അറിഞ്ഞൂടെ, ചിക്കൻ ബിരിയാണി. മണം എങ്ങനെയാടാ കേക്കണത്? സാധാരണ അങ്ങനെയാണ് പറയാറ്. എന്തായാലും കാര്യം പിടിയിട്ടില്ലേ ഇങ്ങനെ. എടി ചന്ദ്രൻ വന്നാ, നിന്റെ 10,000 കൊണ്ട് വന്നാ. എന്നിട്ട് അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, പിന്നെ നീ ദേഷ്യപ്പെട്ടിരിക്കുന്നത്? ചന്ദ്രൻ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചന്ദ്രൻ വാങ്ങിയ 10,000 രൂപയും ചന്ദ്രൻ തന്നു. പിന്നെ എന്തോണം? 10,000 അല്ലല്ലോ എന്റെ പേഴ്സിൽ നിന്ന് പോയത്. 15,000 അല്ലേ പോയത്? ഞാനൊരു കാര്യം പറയട്ടെ, കുറച്ച് മീൻ ബാക്കി ഇരിപ്പുണ്ട്, നമുക്ക് ഉപ്പ് കിട്ട ഉപ്പ് കേട്ട് മറ്റേ ഡ്രസ്സിന്റെ വണ്ടി കൊണ്ടിട്ട് ഉണക്കി കഴിഞ്ഞാൽ ഉണക്ക മീനായിട്ട് കൊടുക്കാം. ഈ മകളെ ഈ മീൻ വിൽക്കണില്ലേ, നല്ല ലാഭമുള്ള സംഭവമാടാ, നഷ്ടമേ വരാറില്ല. ബിരിയാണി സൂപ്പർ കേട്ടാ, തന്നെ ഇഷ്ടപ്പെട്ടാ. മാമിയേ, ബിരിയാണിക്ക് മീനിന്റെ നാറ്റം വല്ല ഉണ്ടോ? ചിക്കൻ ബിരിയാണിക്ക് എങ്ങനെയാച്ചാ മീനിന്റെ മണം പറഞ്ഞത്? അല്ല, നമ്മള് മീൻ വിൽക്കാൻ പോണവനാണ്, നമ്മൾ അടുത്ത് വന്നാൽ പിടിക്കൂല മീനാറെന്ന് പറയും. അങ്ങനെ മീൻ വിറ്റ് കാശ് കൊണ്ടുണ്ടാക്കിയ പൈസ ഉണ്ടാക്കിയാണ് ഇത് വാങ്ങിച്ചത്. അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. എന്ത്? നീ ഒരു കാര്യം മനസ്സിലാക്കാം. നീ ഇവിടെ വാ, പറ നീ അവിടെ നീ കളിക്കും. നീ കാറ്റിനോടും മഴയോടും കടലിനോടൊക്കെ മത്സരിച്ച് മല്ലടിച്ച് അതിസാഹസമായി അകത്ത് പോയിട്ട് മത്സ്യത്തൊഴിലാളികൾ പിടിച്ചോണ്ട് വന്നാണ് നമുക്ക് മീന്. അതാണ് വേണ്ട ഇവിടെ നമുക്ക് പൊരിച്ചും കരിച്ചൊക്കെ കഴിക്കണത്. അപ്പം അതാണ്ട നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന അവരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കരുത്, വന്ദിക്കണം കേട്ടാ. അച്ഛനടുത്ത് കഴിക്കണമ്പോ കഴിക്ക്. ആ പോയി അരി കൊടുക്ക. രണ്ടാമത്തെ തരാം.